നല്ല ഓയിലായിട്ട് ഒരു 25 പൊറോട്ട അടിക്കേട്ടാ നല്ല അടിപൊളി ബിരിയാണി രാവിലെ ഒരു 5:30 ആയിട്ടുണ്ട് 5:30 ഇപ്പൊ ഞങ്ങള് റാഷിയുടെ വീടിന്റെ മുമ്പിൽ വന്ന് നിൽക്കുക റാഷി വന്നാലേ പോക്ക് കിടക്കുള്ളൂ ഒരു പ്രതീക്ഷയില്ല ഈ സമയത്ത് വരും എന്നുള്ളത് അപ്പോ കൊറേ കൊറേ മിസ്റ്റ് നമ്മുടെ കാറിന്റെ ചില്ലില് വന്നിരുന്നു കഴിഞ്ഞാല് ചേമ്പല കൊണ്ട് തുടച്ചാൽ നന്നാവും എന്നുള്ളൊരു പ്രതീക്ഷയില് നമ്മള് ചേമ്പല വെച്ച് തുടക്കണ്ട് ഇവനാ ഈ ട്രിപ്പിന്റെ മുഖ്യ സൂത്രധാരനും ഈ ട്രിപ്പ് ഉണ്ടാവാനുള്ള കാരണം ബാക്കി എല്ലാവരും അത്യാവശ്യം യാത്ര ചെയ്യാൻ മാത്രമേ തയ്യാറാവുള്ളൂ പക്ഷെ ഇവനാണെങ്കിൽ എല്ലാം ബുക്ക് ചെയ്ത് ഞങ്ങളെയൊക്കെ കെട്ടിപ്പൊക്കി കൊണ്ടാവാനുള്ള മനസ്സ് കാണിക്കണത് അവൻ ഒരാൾ മാത്രമാണ് റാഷിയുടെ 2-3 ഓണൊക്കെ അടിച്ചു ഒരു റെസ്പോൺസും ഇല്ല ഒരു 1.5-2 മണിക്കൂറിനുള്ളില് അവിടുന്ന് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്നായാലും സമയത്ത് കറക്റ്റ് വരുന്ന ഒരു പരിപാടി ഇല്ല നേരത്തെ വരുന്ന ഒരു പരിപാടിയേ ഇല്ല എല്ലാം താമസിച്ച് വരത്തുള്ളൂ അപ്പം നമ്മള് ഏകദേശം ഓൺ ടൈമില് ഒരു 8:30-9 മണിക്കോട് കൂടിയിട്ട് നമ്മൾ അവിടെ എൻട്രി ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം വണ്ടി കത്തിച്ചു വിടാനോ വണ്ടി പറക്കം പറയാനോ ഞാൻ ഇല്ലാട്ടോ മര്യാദക്ക് വയ്യ പൊക്കോളാം അവിടെ മാങ്ങാത്തൊലി പുടിക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാ പുള്ളി പോണേ പോട്ടെ താമസിച്ചത് റാഷിയുടെ വാണിംഗ് ആണ് ഇപ്പൊ നിങ്ങള് കേക്കണത് ഇനി നമ്മള് കൊറേ സ്ഥലങ്ങളില് കൊറേ സ്ഥലങ്ങളില് നമ്മള് ഇതേപോലത്തുള്ള കുറച്ച് അതായത് എന്താണ് പോച്ചങ് ഗ്രൂപ്പ് പോച്ചങ് ഗ്രൂപ്പുകൾ വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാന്നുള്ളത് നമുക്ക് ഇന്ന് കാണാൻ പറ്റും പമ്പ് തുറന്നിട്ടില്ല ആ പെയ്തോ പമ്പ് തുറന്നിട്ടില്ല പമ്പ് തുറക്കാൻ 10 മണിയാവും ഹില്ലി അക്വായിൽ വന്നിട്ടുണ്ട് ഒരു പെട്ടി വെള്ളം 10 രൂപയ്ക്ക് വെള്ളം കിട്ടും നമുക്ക് ഇതിന്റെ നടത്തിപ്പുകാരനും എല്ലാമെല്ലാമായ അവൻ ആഫ് എന്റെ ഫ്രണ്ട് സീറ്റ് അപഹരിച്ചിരിക്കുന്ന മുനീർ ഇതിപ്പോ മുട്ടത്താണ് രാവിലെ കൊറോണ കാലഘട്ടം കൂടെ ആയതുകൊണ്ട് ആളുകൾ വളരെ കുറവാണ് അപ്പോ നമുക്ക് നമ്മുടെ സീറ്റിലേക്ക് മുട്ടത്ത് നിന്ന് ഇല്ലിയക്കോയില് നമ്മൾ വെള്ളം മേടിച്ചിട്ടുണ്ട് അങ്ങനെ രാവിലെ ഞങ്ങള് 2500 രൂപ ഡീസൽ ഇപ്പൊ ഞങ്ങൾ അടിച്ചിട്ടുണ്ട് പിന്നെ അതിന്റെ കൂടെ ഒരു ഒരു ഇച്ചിരി ചിപ്സ് നമുക്ക് കഴിക്കാൻ കിട്ടിയിട്ടുണ്ട് ഉനൈസ നിന്റെ വകയുള്ള ആ ഉനൈസിന്റെ വകയാണ് ഇച്ചിരി ചിപ്സ് കിട്ടിയിട്ടുണ്ട് ഏകദേശം ഒരു 6:30 ആയിട്ടുണ്ട് ഇച്ചിരി ലേറ്റ് ആയി പോയി ഞാൻ തന്നെ എണീച്ചപ്പോ താമസിച്ചു രാവിലെ 5 മണിയാകുമ്പോ എണീക്കാന്ന് പറഞ്ഞെങ്കിലും നമ്മളൊരു 5:30 ആയപ്പോഴേക്കും ഇച്ചിരി താമസിച്ചു പോയി ഓക്കെ കൊറേ നാളായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞോണ്ടിരുന്നിട്ട് ഞാനപ്പം ഇന്നോവ ആയിരുന്നെങ്കില് നമ്മൾ ഓർത്തോണ്ടിരുന്നത് ഇന്നോവ ആയതുകൊണ്ട് ഇവൻ 2-ാമത്തെ റോയിൽ ഇരിക്കുമെന്ന് ഓർത്തു അങ്ങനെ ഞാൻ മുനീറിനെ നൈസായിട്ട് മാറ്റി ഞാൻ ഫ്രണ്ടിൽ കയറിയിരുന്നത് പക്ഷേ നമുക്കിട്ടും കിട്ടി പണി ഇനിയിപ്പോ കാട്ടി ചെല്ലുമ്പോഴേക്കുമാണ് നമ്മള് ഫ്രണ്ടിൽ കയറി ഇരിക്കാൻ പോകുന്നത് ഓക്കെ അപ്പോ അവിടെ ചെല്ലുമ്പോ ഇരുത്താന്ന് ഇവരെല്ലാരും അംഗീകരിച്ചിട്ടുണ്ട് കുഴപ്പമില്ല ഓക്കെ അപ്പോ പോച്ചന്മാരുടെ ഒഫീഷ്യൽ ട്രിപ്പ് ഫുൾ ഓഫ് വൈബിലാണ് എല്ലാവരും ട്രിപ്പ് സ്കിപ്പ് ചെയ്യാതെ കാണണം ഓക്കെ ഗൈസ് ഈ പ്രിപ്പറേഷനും പരാക്രമങ്ങളൊക്കെ എന്തിനാന്നല്ലേ നമ്മളൊരു ഗവി ട്രിപ്പ് പോവാണ് ലോക്ക്ഡൌണിന് ശേഷമുള്ള ഫസ്റ്റ് ഗവി ട്രിപ്പ് ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോസ് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും പക്ഷേ ഫുഡ് ഇതുപോലെ കളക്ട് ചെയ്യുന്ന വീഡിയോസ് നമ്മൾ അധികം കണ്ടിരിക്കാൻ ചാൻസ് ഇല്ല അപ്പോൾ അതുപോലെയുള്ള ഒരു ഫുഡ് റൈഡർ വീഡിയോസും കൂടിയാണിത് ഗവിയിലേക്ക് കയറുമ്പോൾ നമുക്ക് അത്യാവശ്യം ഫുഡൊക്കെ വേണമല്ലോ അപ്പം മാക്സിമം ഫുഡ് കളക്ട് ചെയ്തുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് കയറാം ഗൈസ് കണ്ടോ ഇതിൻ്റെ ബ്യൂട്ടി ഇടുക്കി ഈരാട്ടുപേട്ട റൂട്ടിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോഴേക്കും മിസ്റ്റ് ഫുള്ളായിട്ട് മിസ്റ്റാൽ മൂടപ്പെട്ട ഒരു പ്രദേശമാണിത് രാവിലെ യാത്ര ചെയ്യുമ്പോഴേക്കും നല്ല ഫ്രഷ് എയറും ഉണ്ട് അതുപോലെ തന്നെ ഇതേപോലുള്ള കാണാൻ സുന്ദരമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളും ഉണ്ട് ശ്രദ്ധിക്കേണ്ടത് ഇതുപോലുള്ള റോഡുകളാണ് ഹെയർപിൻ പോലത്തെ ഹെയർപിൻ എന്ന് പറയാൻ പറ്റില്ല എക്സാക്ട് ഹെയർപിൻ അല്ല പക്ഷേ ഹെയർപിൻ പോലത്തെ സ്ഥലങ്ങൾ നമുക്ക് ഇപ്പം ഈ ഒരു സംരക്ഷണ ഭിത്തിയൊക്കെ ഉണ്ടോ ഒരുപാട് അപകടങ്ങളൊക്കെ നടന്നിട്ടുള്ള സ്ഥലമാണ് അപ്പം ഇതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളിൽ പെട്ടതാണ് യാത്രകൾ ചെയ്യുമ്പോഴേക്കും നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് സ്പീഡും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യണം കാരണം നമുക്ക് ഇത് പോയി ഇറങ്ങുമ്പോഴേക്കും ഉള്ളവർ കണ്ടോ വ്യൂ കണ്ടോ ഭയങ്കര രസമുള്ള വ്യൂ ആണ് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ വ്യൂവും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് പക്ഷേ നമ്മുടെ ഒരു സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ നോക്കണം ഗൈസ് റോഡെല്ലാം അടിപൊളി കേട്ടോ നമ്മുടെ നാട്ടിൽ
അത്യാവശ്യം ഞാൻ യാത്ര ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിലൊന്നും മെയിൻ റോഡിന് അങ്ങനെ കംപ്ലൈൻറ്റ് കണ്ടിട്ടില്ല. പക്ഷേ എന്നാലും തൊടുപുഴ പാലായൊക്കെ അത്യാവശ്യം നല്ല റോഡുകളാണ്. പിന്നെ എനിക്കിപ്പോൾ ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ കാണുന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എല്ലാവരും പറയുന്നുണ്ട് നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസാണ് എല്ലാവരും ചെയ്യണമെന്ന്. എല്ലാവർക്കും അതുപോലെ തന്നെ ക്വാളിറ്റി ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അങ്ങനെ പറയുന്നതിൽ തെറ്റുണ്ടോ? പ്ലീസ് സബ്സ്ക്രൈബ്. ഈരാറ്റുപേട്ടയിൽ എത്തിയിട്ടുണ്ട്. ആനപ്പടി കവല എന്നാണ് ഇതിന് പറയുന്നത്. മൊഹറയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. മൊഹറയുടെ അമ്മയാണ് എന്ന് നമുക്ക് പറഞ്ഞ എന്നാ കുഴപ്പം. ഇന്ന് നമുക്ക് ഉച്ചക്കത്തെ ലഞ്ച് ചെയ്യുന്നത് മൊഹറയുടെ അമ്മച്ചാണ്. മൊഹറ നമ്മുടെ മനാഫിന്റെ വൈഫാണ്. അപ്പോ ഉള്ളിലേക്ക് കയറി പോയിട്ട് അവരുടെ ഒരു പ്രൈവസിയിലേക്ക് നമ്മൾ കിടക്കുന്നില്ല. നമുക്കുള്ള ഫുഡുമായിട്ട് ഇപ്പൊ തന്നെ വരുന്നതായിരിക്കും. നല്ല അട്ടിപ്പൊളി ബിരിയാണി. ബിരിയാണി റെഡി. പോച്ചന്മാര് ഈ സാധനം ഉച്ച വരെ എത്തിക്കൂല. ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്ക് എന്താ പറയുക, ഈ സംഭവം ലഞ്ചായിട്ടാണ് തന്നിട്ടെങ്കിലും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാനുള്ള ചാൻസ് ഉണ്ട്. എസെൻസ് മാത്രല്ല, അതെ അത് മാത്രല്ല, ആളൊരു എന്താ പറയുക, എന്നാ പഠിച്ചാ എന്തോ ഒരു ഹോം കിച്ചൺ അതുപോലെ തന്നെ ഹോമിന്റെ എന്തോ ഈ ഒരു ഫുഡൊക്കെ ഉണ്ടാക്കാനുള്ള എന്തോ പഠിച്ചാണെന്നാണ് മനാഫിന്റെ പറച്ചില്. അപ്പൊ അതിനനുസരിച്ചിട്ട് നമുക്ക് ഇതിനു മുമ്പ് പല പ്രാവശ്യം ഫുഡ് വന്നിട്ടുണ്ട്. നല്ല ഫുഡാണ്. ഓക്കെ, അപ്പം ലഞ്ചിന് വേണ്ടി അത് കഴിക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയില്ല. തള്ളല്ല, കറക്റ്റ് കാര്യമാണ്. ഞാൻ പലപ്പോഴായിട്ട് കഴിച്ചിട്ടുള്ള ഫുഡാണ്, അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും. അല്ലല്ലല്ല, ഒരിക്കലല്ല, തള്ളല്ല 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 തള്ളല്ല, കറക്റ്റ് കാര്യമാണ്. സത്യം പറയുന്നവരോടുള്ള ഒരു പുച്ഛം അത് നമ്മള് മൈൻഡ് ചെയ്യില്ല. നന്നായിട്ടുണ്ടെന്ന് തോന്നണം. നമുക്ക് കഴിക്കുന്ന സമയത്ത് അതിന്റെ ഒരു റിവ്യൂ കൂടെ നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് ഫുഡ് എന്നുള്ളത്. പിന്നെ ഇപ്പൊ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പ്ലാൻ ചെയ്തേക്കുന്നത് പൊറോട്ടയും ബീഫ് കറിയാണ്, നമ്മുടെ ദേശീയ ഭക്ഷണം. നമുക്ക് എരുമേലി എത്താറാവുമ്പോഴേക്കും നമുക്ക് അവിടെ നിന്ന് ഫുഡ് കഴിക്കാം എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഒരു 5 പൊറോട്ട ആണ് നമ്മുടെ ഉദ്ദേശം. അപ്പം ബൈക്കിലെ മുനീർ നന്നായിട്ട് എന്റെ കൂടെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്, അപ്പൊ ഇന്നത്തെ ദിവസം ഹാപ്പി ജേണി. നമുക്ക് രാവിലെ തന്നെ നല്ല 5 പൊറോട്ടയും ബീഫിനും തുടങ്ങാം. എരിവേലി നമുക്ക് മിനിമം 5 പൊറോട്ടയെങ്കിലും നമ്മൾ കഴിച്ചിരിക്കും. 5 പൊറോട്ട ഞാനത് വീഡിയോ ചെയ്യാം. ന്യായമായിട്ടുള്ള ഒരു ചോദ്യം ഇപ്പോ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് പറയാൻ ഉയർന്നു വന്നിട്ടുണ്ട്. ഫുഡ് നമ്മൾ ഉച്ച വരെ വെയിറ്റ് ചെയ്യണോന്നുള്ളത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ രാവിലെ ഇത് കഴിച്ചിട്ട് ഉച്ചക്കത്തേക്ക് പാഴ്സൽ മേടിച്ചാലോ. ചൂടാറി കഴിഞ്ഞാൽ വലിയ സെറ്റപ്പ് വേണ്ടതാണ് മുനി പറയണത്. അതെ അതെ, ശരിയാട്ടോ. ഞാൻ രാവിലെ ഫുഡ് കഴിക്കാനായിട്ട് എരുമ്പലി ടൗൺ ആണ് ലാസ്റ്റുള്ള ടൗൺ. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ നല്ല രീതിയിൽ നല്ല ടോപ്പായിട്ട് പൊറോട്ട ഇറച്ചിയും കിട്ടാൻ പറ്റുന്ന കടയുണ്ടോ എന്ന് സെർച്ച് ചെയ്തോണ്ട് നോക്കിക്കൊണ്ടിരിക്കുവാണ്. 7 മണി അങ്ങനെ നമ്മള് എരുമേലി വാവരുപള്ളിയുടെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഈ വാവരുപള്ളിയിലെ ഒരു കഥ പറയുകയാണെങ്കിൽ, കുറെ നാളുകൾക്ക് മുമ്പ് ഒരു ഹർത്താൽ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നണ ദളിത് ഹർത്താലായിരുന്നു തോന്നണെ. ആ സമയത്ത് ഒരു 1.5 വർഷങ്ങൾക്ക് മുമ്പാണ്. നമ്മൾ ആ സമയത്ത് സാധാരണ ഹർത്താലൊക്കെ ഒരു 6, 7 മണിക്കാണല്ലോ സ്റ്റാർട്ട് ചെയ്യണത്. 8 മണി 9 മണി സമയത്താണ് നമ്മൾ ഹർത്താലിന് എണീക്കാറുള്ളൂ. അപ്പം നമ്മൾ ഏകദേശം ഒരു 6:30 ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. 6:30 ഇവിടെ എത്തിയിട്ട് ഈ കുറേ സ്ഥലങ്ങളിൽ നമ്മൾ കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ പ്രൊട്ടസ്റ്റേഴ്സ് ഇങ്ങനെ വന്ന് നിൽക്കണ്ടായിരുന്നു. അവരാരും നമ്മളെ വഴി തടഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടെയും വന്നു. വാവരുപള്ളിയുടെ ഫ്രണ്ടിൽ എത്തിയപ്പോഴേക്കും ഇവിടെ കുറേ ആളുകളുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ കൂടി നമ്മളെ തടഞ്ഞു. എന്നിട്ട് വേറൊരു വഴിയിലൂടെയാണ് നമ്മൾ അന്ന് ട്രിപ്പ് പോയത്. അപ്പം പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എരുമേലി വാവരു മസ്ജിദ് ഭയങ്കര ഫേമസ് ആണ്. പിന്നെ നേരെ ഓപ്പോസിറ്റ് തന്നെ, പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് തന്നെ ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രമുണ്ട്. കേരളത്തിൻ്റെ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു ഇക്കില്ലമായിട്ടാണ് ഈ ഒരു പ്രദേശവും ഈ ഒരു പള്ളിയും ഒക്കെ അറിയപ്പെടുന്നത്, പെരുമേലി വാവരു മസ്ജിദ്. അപ്പം അന്നത്തെ ദിവസം നമ്മൾ വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മളന്ന് യൂട്യൂബ് ചാനലൊന്നും ഉണ്ടായിരുന്ന സമയമോ യൂട്യൂബ് ചാനൽ ഇഷ്ടപ്പെട്ടിരുന്നൊരു സമയമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട്
അന്ന് പക്ഷേ ഈ ഒരു പ്ലേസിലാണ്, അപ്പൊ ഈ വണ്ടി കിടക്കുന്ന ഒരു പ്ലേസിലാണ് നമ്മൾ വന്ന് നിന്നത്. ഇവിടെ കുറെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു, ആ സൈഡൊക്കെ ആയിട്ട് കുറെ ആളുകളൊക്കെ നിൽപ്പുണ്ടായിരുന്നു. നമ്മുടെ വണ്ടി കടത്തുവിടലെന്ന് പറഞ്ഞു. അന്ന് ഞങ്ങൾ ഏകദേശം ഒരു രാവിലെ ഒരു 8 മണിയാകുമ്പോഴേക്കും നമുക്ക് എൻ്റർ ചെയ്യാം, 8 ആകുമ്പോഴാണ് നമുക്ക് ഗവിയിലേക്ക് എൻ്റർ ചെയ്യാം. അപ്പോൾ ഞങ്ങളൊരു 6:30 7 മണി സമയത്ത്, ഇപ്പം ഞങ്ങൾ 7:30 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അന്ന് രാവിലെ ഒരു 6:30 സമയത്ത് നമ്മളിവിടെ എത്തിയിട്ട് പോലും നമ്മളെ കടത്തി വിട്ടില്ല എന്നാണ് പറയുക. നമ്മൾ കടത്തി വിട്ടില്ല, നമുക്ക് അവിടെ വെച്ച് നമുക്ക് വണ്ടി സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. ഉണ്ടായിരുന്നത് അന്ന് മായനുണ്ടായിരുന്നു, പിന്നെ ഉനേസ് ഉണ്ടായിരുന്നു, പിന്നെ മനാഫ് ഉണ്ടായിരുന്നു. ഞങ്ങൾ 4 പേരായിരുന്നു അന്നത്തെ ദിവസം ഇവിടെ ട്രിപ്പ് വന്നത്. അന്ന് ഒരിക്കലും ഒരു തടച്ചിൽ ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം 6:30 ആയതുകൊണ്ട് പിന്നെ ഗവിയിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു ഹർത്താലിന്റെ ഒരു ഭീകരതയും കാര്യങ്ങളൊക്കെ അന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അന്ന് ഞങ്ങള് എത്ര നേരം നിന്നൂടാ, 1.5 മണിക്കൂർ ഇവിടെ നിന്നു അല്ലേ. ഞങ്ങള് 3.5 മണിക്കൂർ ഇവിടെ നിന്നു. എന്നിട്ട് ഞങ്ങള് വേറൊരു വഴി കൂടെ കയറിയിട്ട്, ഞങ്ങള് കൊറേ ഊടുവഴി കൂടെ കയറിയിട്ടാണ് ഞങ്ങൾ അന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഞങ്ങള് ആങ്ങമ്മൊഴി എത്തിയത്. ഗവിയിലേക്ക് കയറി കഴിഞ്ഞാൽ വലിയ ഇഷ്യൂസും കാര്യങ്ങളും ഇല്ലായിരുന്നു, സിമ്പിൾ ആയിട്ട് നമുക്ക് അവിടെ എത്താനായിട്ട് സാധിച്ചു. അങ്ങനെ ഞമ്മൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തു എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഫുഡ് കിട്ടുമോ എന്നുള്ളത്. പാവരുപള്ളിയുടെ നല്ല അടിപൊളി ഒരു വ്യൂവും നമ്മൾ കണ്ടു. രാവിലെ 7:30 ആയിട്ടുണ്ട് അല്ലേ. ലൈവ് പൊറോട്ട, ലൈവ് പൊറോട്ട ഉണ്ടാക്കണത്. നമ്മൾ വിസ്മയ എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് വന്നേക്കണേ. വിസ്മയന്ന് രാവിലെ ലൈവ് പൊറോട്ട നമ്മൾ എടുത്തിട്ടുണ്ട്. എത്ര പൊറോട്ടയാണ് മേടിക്കണേ? 25 പൊറോട്ട മേടിക്കണ്ടേ? 7 പേർക്ക് 25 പൊറോട്ട നല്ല തീറ്റ തിന്നാൻ പോവാ. ബിരിയാണി വേറെ, പൊറോട്ട വേറെ. മാക്സിമം നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടുള്ള ഒരു ട്രിപ്പാണ് ഉദ്ദേശിക്കണേ. നല്ല ഓയിലി ആയിട്ട് ഒരു 25 പൊറോട്ട അടിക്കേട്ടാ. ഒരു പൊറോട്ട കയ്യിലേക്ക് എടുത്തിട്ടുണ്ട്, ബാക്കി 24 പൊറോട്ട പാഴ്സലായിട്ട് വരും. ഇനി നമുക്കേ നമ്മുടെ കൊച്ചന്മാരുടെ അടുത്ത് പൊറോട്ട വേണമെന്ന് ചോദിക്കാം. പാവങ്ങളാട്ടോ, ഒരു തുള്ളി വേണമെന്ന് പറയില്ല. പൊറോട്ട ഇഷ്ടമേ അല്ലാത്ത ആൾക്കാരാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. അപ്പം ഇവന്മാരൊന്നും പൊറോട്ട വേണമെന്ന് പറയില്ല എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. നമ്മുടെ കൂടെയുള്ള മസിൽമാന്റെ ഫോട്ടോ ഉണ്ടോ? ഉള്ളേച്ചിന്റെ മസിൽ ഉണ്ടോ? മസിൽ സ്ട്രോങ് മാൻ. പൊറോട്ട, പൊറോട്ട. മൈ സീക്രട്ട് മസിൽ.